എഫേസോസ് ലേഖനം 4:22 22, 23, 24 എഫേഷ്യൻസ് ചാപ്റ്റർ 4:22, 23, 24 വേഗം വായിക്കാമോ? എഫേസോസ് ലേഖനം 4:22, 23, 24 സാവധാനം വായിച്ചേ. നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരേറിയവൻ. വായിച്ചേ 22:4, 22 എഫേസോസ് 4:22 ഉറക്കെ വായിച്ചേ. നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരേറിയവൻ. നിങ്ങൾ മനസ്സിന്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ. യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കുവൻ. പറഞ്ഞേ ഹല്ലേലൂയ. ഇതൊക്കെ നമുക്ക് ആഗ്രഹിക്കാം. ദിവസങ്ങളിൽ ഇതൊക്കെ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. എന്താണ്? കർത്താവേ, എന്റെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ എറിയാനും, കർത്താവേ, ക്രിസ്തുവിൽ നവീകരിക്കപ്പെട്ട മനസ്സിന്റെ നവീകരണം വഴി മനസ്സിന്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെട്ട് യഥാർത്ഥ വിശുദ്ധിയിലും യഥാർത്ഥ നീതിയിലും ദൈവത്തിന്റെ സാദൃശ്യത്തിൽ, അതായത് യേശുവിനെ പോലെയുള്ള പുതിയ മനുഷ്യരെ ധരിക്കാൻ, പുതിയ മനുഷ്യരെ സ്വീകരിക്കാൻ, പുതിയ സൃഷ്ടിയായി മാറാൻ കർത്താവെ സഹായിക്കണമേ. ഒന്നുകൂടെ വായിക്കാമോ വചനം? വളരെ ശക്തമായ വചനങ്ങളാണ് അതൊക്കെ. നമ്മുടെ ലക്ഷ്യമായിട്ട് ഈ ദിവസങ്ങളിൽ മാറേണ്ട വചനമാണ് എഫേസോസ് 4:21, 22 വായിച്ച്. നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ എറിയവൻ. നിങ്ങൾ മനസ്സിന്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ. യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കുവൻ എന്ന് പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങളെ ഉയർത്തി സ്തുതിച്ചേ ഹല്ലേലൂയ.